നമസ്കാരം ഗ്രാമ്യ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം പ്രധാന വാർത്തകളിലേക്ക് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ അങ്കുലിയാങ്കം കൂത്തിന് തുടക്കമായി സിഒഎ തൃപ്രയാർ മേഖലാ സമ്മേളനം നടന്നു കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റത്തെ ചെറുക്കണമെന്ന് കെ വി രാജൻ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം മോദി കഴിമ്പ്രം വിദ്യാലയം വാർത്തകളിലേക്ക് വിശദമായി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡല മാസാചരണത്തോടനുബന്ധിച്ച് നടത്തി വരാറുള്ള അങ്കുലിയാങ്കം കൂത്തിന് തുടക്കമായി ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്ന നേരത്ത് സ്ഥാനികളായ മാണി ചാക്യാർ കുടുംബത്തിൽപ്പെട്ട മാണി വാസുദേവ ചാക്യാരാണ് ഹനുമത് വേഷത്തിൽ കൂത്തുപുറപ്പാട് നടത്തിയത് ശക്തിഭദ്ര കവിയുടെ സംസ്കൃത നാടകമായ ആചാര്യ ചൂടാമണിയിലെ ആറാം അംഗമാണ് അങ്കുലിയാങ്കം മണ്ഡപത്തിൽ നടത്തുന്ന കൂത്ത് ഭഗവാൻ നേരിട്ട് കാണുന്നു എന്നാണ് വിശ്വാസം ഹനുമാൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന നാടകത്തിൽ ചാക്യാർ ഹനുമാന്റെ വേഷത്തിൽ തന്നെ മറ്റ് കഥാപാത്രങ്ങളായി പകർന്നാടുകയാണ് പതിവ് ചാക്യാന്മാരുടെ അഭിനയ കലയിലെ ഉപനിഷത്താണ് അങ്കുലിയാങ്കത്തിന്റെ ആട്ടപ്രകാരം 12 ദിവസങ്ങൾ കൊണ്ട് തീരുന്ന വിധത്തിലുള്ളതാണ് അഭിനയ ശൈലി സമാപന ദിവസം രാത്രി നടക്കുന്ന രാക്ഷസ വധത്തോടെയാണ് കൂത്ത് അവസാനിക്കുക ഉച്ചപൂജ കഴിഞ്ഞ് നടന്ന അവതരണത്തിൽ ഷാരടിമാർ യവനിക പിടിച്ചു മിഴാവ് ഇടയ്ക്ക കുറുങ്കുഴൽ എന്നിവയോടെ യവനിക മാറ്റി അഭിനയം ആരംഭിച്ച നേരം 3 വെടികൾ മുഴങ്ങി കൂത്ത് പുറപ്പാട് കഴിഞ്ഞ ചാക്യാർ വേഷത്തോടുകൂടി കൂത്തുവിളക്കിന്റെ അകമ്പടിയോടെ ക്ഷേത്ര സോപാനത്തിൽ കയറി മണിമുടക്കി ഭഗവത് ദർശനം നടത്തി മേൽശാന്തിയിൽ നിന്ന് തീർത്ഥവും പ്രസാദവും വാങ്ങി കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ മിഴാവിലും രാധാ നങ്ങ്യാർ താളത്തിലും അകമ്പടിയായി ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കും സന്താന ലബ്ധിക്കുമായിട്ടാണ് കൂത്ത് വഴിപാടായി നടത്തുന്നത് ഇത്തവണ ദേവസ്വത്തിൻ്റെതുൾപ്പെടെ 12 കൂത്തുകളാണ് വഴിപാടായി വന്നിട്ടുള്ളത് കേബിൾ ടി വി മേഖലയിൽ കോർപ്പറേറ്റുകളുടെ കടന്നുവരവും അവർ ഉയർത്തുന്ന വെല്ലുവിളികളും മുൻകാലങ്ങളിലെ പോലെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ കഴിയണമെന്ന് സിഒഇ സംസ്ഥാന സെക്രട്ടറി കെ വി രാജൻ പറഞ്ഞു കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 13-ാമത് ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായുള്ള തൃപ്രയാർ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ വി രാജൻ കഴിഞ്ഞ 2 വർഷം മുമ്പ് വരെ ഇതൊക്കെ ചരിത്രത്തിന്റെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2.5 പതിറ്റാണ്ടായി നമ്മുടെ പ്രവർത്തനങ്ങളും ചരിത്രങ്ങളൊക്കെ എഴുതി അതിലൂടെ കണ്ണോടിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരേണ്ട സ്ഥലങ്ങളാണ് അപ്പൊ അതിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സമ്മേളനത്തെ അഭിമുഖീകരിക്കുന്നത് എന്നാൽ അതേസമയം ഡിജിറ്റൽ കണക്റ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടോ അതിനു മുമ്പ് അല്ലോകാലത്തോ കാണാത്തത്ര രീതിയിൽ വലിയ രീതിയിലുള്ള കോർപ്പറേറ്ററുകളുടെ കടന്നുവരവും അവർ ഉയർത്തുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും കുറെ കൂടി സങ്കീർണ അവസ്ഥയിലേക്ക് ഇൻഡസ്ട്രിയെ കൊണ്ടുവരാൻ എത്തിച്ചിട്ടുണ്ട് ആ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നാൽ പോലും ഈ കേരളത്തിൽ ഒന്നാമതായി ഈ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയിലും സൗത്ത് ഇന്ത്യയിലും ഉൾപ്പെടെ ഒന്നാമതായി ഡിജിറ്റൽ കണക്ടിവിറ്റി കൊടുക്കുന്ന MSO എന്ന് വേണമെങ്കിൽ ഉള്ള പരിവേഷണം നമുക്ക് ലഭിച്ചിട്ടുണ്ട് അതേസമയത്ത് ബ്രോഡ്ബാൻഡ് ഡിജിറ്റലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ന് രാജ്യത്ത് 6-ാമത്തെ 7-ാമത്തേക്കാണ് നമ്മുടെ സ്ഥാനം പക്ഷെ തുടർന്ന് ഇതിന്റെ നിലനിർത്തൽ അതുപോലെ നമ്മുടെ അതിജീവനവും കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ മുന്നൊരുക്കങ്ങളും ഈ ചൂണ്ടിക്കാണിച്ച പ്രതിസന്ധികളെ എങ്ങനെ നമുക്ക് മുൻകാലങ്ങളെ പോലെ അതിജീവിക്കാമെന്നൊക്കെ തന്നെയാണ് ഈ സമ്മേളനത്തിന്റെ ചർച്ചകളായി തീരേണ്ടത് സിഒഇക്ക് കീഴിലുള്ള കേബിൾ ടി വി മേഖലയെ ഇല്ലാതാക്കാൻ എല്ലാ കാലത്തും ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ടെന്നും അതിനെയെല്ലാം അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇല്ലാതാക്കാൻ ശ്രമിച്ചവരാണ് ഇല്ലാതാകുന്നത് എന്നും സിഒഇ സംസ്ഥാന സെക്രട്ടറി കൂട്ടിച്ചേർത്തു സർക്കാർ നടപ്പാക്കുന്ന കെ-ഫോൺ സംവിധാനം കേബിൾ ടി വി മേഖലയ്ക്ക് സാധ്യതയും ഒപ്പം വെല്ലുവിളിയുമാണെന്നും കെ-ഫോൺ സംവിധാനം നടപ്പാക്കുന്നതിൽ മേൽക്കോയ്മ നേടാൻ സാധിക്കണമെന്നും കെ വി രാജൻ പറഞ്ഞു സാങ്കേതികപരമായി മുന്നേറിക്കൊണ്ട് എല്ലാ പരിമിതികളെയും മറികടക്കാൻ സാധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു സിഒഇ തൃപ്രയാർ മേഖലാ പ്രസിഡന്റ് കെ ആർ സുമേഷ് കുമാർ പതാക ഉയർത്തിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത് തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് കെ ആർ സുമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ ആർ ആര്യമാവ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു മേഖലാ സെക്രട്ടറി കെ വി ബൈജു പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി ആർ രമണൻ സാമ്പത്തിക റിപ്പോർട്ടും മനോജ് കൊല്ലാറ ഓഡിറ്റർ റിപ്പോർട്ടും അവതരിപ്പിച്ചു സിഒഇ ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും ചടങ്ങിൽ അവതരിപ്പിച്ചു സിഒഇ ജില്ലാ പ്രസിഡന്റ് അമ്പലപ്പാട്ട് മണികണ്ഠൻ കേരള വിഷൻ ചെയർമാൻ പി എം നാസർ കേരള വിഷൻ എം ഡി പി ബി സുരേഷ്
സിഒഎ മേഖല ഇൻചാർജും തൃശൂർ മീഡിയ വിഷൻ ചെയർമാനുമായ സിഎ ബൈജു, ടിഎംസി എംഡി ടിഡി സുഭാഷ്, സിഒഎ തൃപ്പയാർ മേഖല വൈസ് പ്രസിഡന്റ് വിആർ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തൃപ്പയാർ മേഖല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, കേബിൾ ടിവി ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രസിഡന്റായി പി എൻ സുജിന്ത്, സെക്രട്ടറിയായി കെ ബി ബൈജു, ട്രഷററായി പി എം റഹീം എന്നിവരെ തെരഞ്ഞെടുത്തു. 2022 ജനുവരി 6 തൃശൂരിലാണ് സിഒഎ ജില്ലാ സമ്മേളനം. 2022 ഫെബ്രുവരിയിൽ എറണാകുളത്ത് 13th സംസ്ഥാന സമ്മേളനവും നടക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച സിസി മുകുന്ദൻ എംഎൽഎ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിരാമൻ, സിപിഎം അന്തിക്കാട് ലോക്കൽ സെക്രട്ടറി എവി ശ്രീവത്സൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള നിവേദക സംഘം 6 മന്ത്രിമാരെ നേരിൽ കണ്ട് ചർച്ചകൾ നടത്തി. ധനകാര്യം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, റവന്യൂ, ആരോഗ്യവകുപ്പ് മന്ത്രിമാർക്കാണ് സംഘം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച നിവേദനങ്ങൾ നൽകി ചർച്ച നടത്തിയത്. 100 പഴക്കമുള്ള അന്തിക്കാട് സർക്കാർ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും 5 മുമ്പ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാക്കി ഉയർത്തിയെങ്കിലും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നും 24 ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്താൻ നടപടി വേണമെന്നുമുള്ള ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് വകുപ്പ് മന്ത്രി ബീണ ജോർജ് ഉറപ്പു നൽകി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ കേടുവന്ന ജീപ്പിന് പകരം പുതിയ വാഹനം വേണമെന്ന ആവശ്യം പരിശോധിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പെരിങ്ങോട്ടുകര, ഏനാമാവ്, അന്തിക്കാട് കാഞ്ഞാണി റോഡിന്റെ ശോചനീയാവസ്ഥ മഴ കുറയുന്ന മുറയ്ക്ക് പരിഹരിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. അന്തിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനും ആവശ്യമായ ഇടപെടൽ നടത്താമെന്ന് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും എം വി ഗോവിന്ദൻ മാസ്റ്ററും പറഞ്ഞു. പടിയം, അന്തിക്കാട് വില്ലേജ് ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ സുഗമവും സുതാര്യവുമാണെന്ന് ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. നിവേദക സംഘത്തിൽ അന്തിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രദീപ്, അന്തിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂൾ പി ടി എ പ്രസിഡന്റ് എം കെ സതീശൻ, ഒ എസ് എ പ്രതിനിധി കെ വി രാജേഷ് എന്നിവരുമുണ്ടായിരുന്നു. സിപിഎം ചേർപ്പ് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി മലബാർ കലാപം, ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തെ സംബന്ധിച്ച് സെമിനാർ നടന്നു. ഡോക്ടർ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ പി ആർ വർഗീസ് അധ്യക്ഷത വഹിച്ചു. കെ കെ അനിൽ, സെബി ജോസഫ് എന്നിവർ പങ്കെടുത്തു. ചരിത്ര പ്രദർശനം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം കൺവീനർ എ എസ് ദിനകരൻ, ജോയിന്റ് കൺവീനർ സിബിൻ സി ബാബു എന്നിവർ സംസാരിച്ചു. വാസ്തവത്തിൽ 1921 കലാപത്തിന് ശേഷം ഏതാണ്ട് ഒരു 20 കഴിഞ്ഞിട്ടാണ് ഈ വർഗീയവാദികളും സാമ്രാജ്യവാദികളും ഉണ്ടാക്കിയെടുത്ത ഈ മതലഹള, മാപ്പിളലഹള എന്ന അധിക്ഷേപകരമായ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മലബാർ കലാപത്തെ വ്യത്യസ്തമായി നോക്കുന്ന ആദ്യത്തെ ശ്രമം ഉണ്ടാകുന്നത് തന്നെ ഏതാണ്ട് 20 വർഷങ്ങൾക്ക് ശേഷമാണ്. EMS 1940 തുടക്കത്തിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട 43 എ ഷോർട്ട് ഹിസ്റ്ററി ഓഫ് പെസന്റ് മൂവ്മെന്റ് ഇൻ മലബാർ, മലബാറിലെ കാർഷിക കർഷക പ്രസ്ഥാനത്തിൻ്റെ ഒരു ലഘുചരിത്രം എന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിലാണ് മലബാർ കലാപത്തെ അതുവരെ നോക്കിയിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി നോക്കിക്കാണാനുള്ള ഒരു ശ്രമം തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം അതിലെ വാദഗതികളെ ക്രോഡീകരിച്ച് 46 മലബാറിനെ ആഹ്വാനവും താക്കീതും എന്ന ശീർഷകത്തിൽ. സിപിഎം നാട്ടിക ഏരിയ സമ്മേളന സംഘാടക സമിതി ഓഫീസ് ജില്ലാ കമ്മിറ്റി അംഗവും സംഘാടക സമിതി ചെയർമാനുമായ പി എം അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി എം എ ഹാരിസ് ബാബു അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം വി ആർ ബാബു, വലപ്പാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഇ കെ തോമസ് എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, വർഗ ബഹുജന സംഘടനാ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എൽ പി ചന്ദ്രശേഖരനും അഭിലാഷും ഒക്കെ പങ്കെടുക്കുന്ന 2 സെമിനാറുകൾ ഇപ്പോൾ പറഞ്ഞു ഓൺലൈനാണ്. അതിലൊക്കെ തുടർച്ചയായി ആണ് നമ്മുടെ സമ്മേളനം. കോവിഡ് മഹാമാരി അതേപോലെ തന്നെ പ്രളയത്തെ ക്രമീകരിച്ചിരിക്കുന്ന ഘട്ടത്തിൽ അത് ക്രമീകരിച്ച് നടത്തണം എന്നാണ് പാർട്ടി തീരുമാനിച്ചത്. പാർട്ടിയുടെ പ്രതിനിധികൾ തന്നെ ഒതുങ്ങി നിൽക്കുന്ന സമ്മേളനമായിട്ടാണ്. കേന്ദ്ര സർക്കാർ അവർക്കിഷ്ടപ്പെടാത്ത സംസ്ഥാനങ്ങളെയും അതുവഴി അവിടുത്തെ ജനങ്ങളെയും പ്രതിസന്ധിയിലാഴ്ത്തി ജനജീവിതം ദുഷ്കരമാക്കുകയാണെന്ന് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു.
സിപിഎം മണലൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി കാഞ്ഞാണിയിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുരളി പെരുന്നല്ലി എംഎൽഎ, ടി വി ഹരിദാസൻ, സി കെ വിജയൻ, ബി എൻ സുർജിത്ത്, പി കെ അരവിന്ദൻ, കെ വി ഡേവിസ് എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാർ ഇന്ധന നികുതി കുറച്ചിട്ടും സംസ്ഥാന സർക്കാർ നികുതി കുറക്കുന്നില്ലെന്ന് ആരോപിച്ച് ബി ജെ പി കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തോയക്കാവ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീവത്സൻ മരത്തെഴുത്ത് അധ്യക്ഷനായി. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി നിശാന്ത് ഈരക്കാട്ട്, മണ്ഡലം പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ബി അജയഘോഷ് എന്നിവർ സംസാരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതി പ്രകാരം ഭൂമി വാങ്ങിയവർക്ക് ധനസഹായം കൈമാറി. ഇവർക്ക് ഭവന നിർമ്മാണത്തിനുള്ള സമ്മതപത്രവും നൽകി. ഭൂരഹിതരായ ഗുണഭോക്താക്കളിൽ 60 പേർക്കാണ് സ്ഥലം വാങ്ങുന്നതിനായി ഫണ്ട് വകയിരുത്തിയിരിക്കുന്നത്. ജനറൽ വിഭാഗത്തിലും പട്ടികജാതി വിഭാഗത്തിലും 30 പേർക്ക് വീതമാണ് ധനസഹായം നൽകുന്നത്. ജനറൽ വിഭാഗത്തിന് ഒരാൾക്ക് 2 ലക്ഷം രൂപ വീതവും SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് 2.5 ലക്ഷം രൂപ വീതവുമാണ് നൽകിയത്. ഭവന നിർമ്മാണത്തിനായി ഗുണഭോക്താക്കൾക്ക് 4 ലക്ഷം രൂപയും അനുവദിക്കും. പഞ്ചായത്ത് ഫണ്ടിന് പുറമെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും വിഹിതം ഉൾക്കൊള്ളിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC പ്രസാദ് ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI സജിത അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് PK അനിത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ AM മെഹബൂബ്, ബുഷറ അബ്ദുൽ നാസർ, MK ബാബു, അംഗങ്ങളായ IS അനിൽകുമാർ, ഷാജി ആലുങ്ങൽ, സിംഗ് വാലത്ത്, CK ഷിജി, സന്ധ്യാ മനോഹരൻ, KK സൈനുദ്ദീൻ, ഷൈജ കിഷോർ, ജീജ രാധാകൃഷ്ണൻ, നിർവഹണ ഉദ്യോഗസ്ഥ ദിവ്യ ടി ശങ്കർ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെ 5 ഗ്രാമപഞ്ചായത്തില് ഏറ്റവും ആദ്യം പാവപ്പെട്ട ജനവിഭാഗത്തിന് ലൈഫ് പദ്ധതിയിലൂടെ സഹായം ഏറ്റെടുത്തു കൊടുക്കുന്ന ഏറ്റവും ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് തളിക്കുളം ഗ്രാമപഞ്ചായത്താണ്. തീർച്ചയായിട്ടും തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ അടുത്തു നിന്നും അകലെ നിന്നും നോക്കിക്കാണുന്ന ഒരു എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ. അഴീക്കോട് തീരദേശ പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പെരിഞ്ഞനം പ്രതീക്ഷയിൽ സംഘടിപ്പിച്ച ക്ലാസ് പഞ്ചായത്ത് അംഗം RR രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ CB ബിനു അധ്യക്ഷനായി. കൊടുങ്ങല്ലൂർ എക്സൈസ് ഇൻസ്പെക്ടർ ഷാംനാഥ് ക്ലാസ് നയിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ജയന്തി മനോജ്, സ്നേഹദത്ത്, ASI വിനോദ് കുമാർ, KP ഷാജി എന്നിവർ സംസാരിച്ചു. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് തിരികെ വരും. അവർ വന്നിട്ട് ഇന്നടത്ത് ഇന്ന ചേട്ടൻ എന്നെ ശല്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഇന്ന ആളെന്നെ മൊബൈൽ ഫോണിൽ വിളിക്കുന്നു. നമ്മളന്നേരം ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്താനായിട്ടാണ് കൂടുതലും കണ്ടത്. നീ നല്ല രീതിയിൽ നടക്കാത്തത് കൊണ്ടാണ് നിന്റെ ആ അയാൾ പുറകെ നടക്കുന്നത്, അല്ലെങ്കിൽ ശല്യം ചെയ്യുന്നത്. നീ അല്ല, നീ നമ്പർ കൊടുത്തിട്ടായിരിക്കും വിളിക്കുന്നത് എന്നൊക്കെ അതിനെ കുറ്റപ്പെടുത്താതിരിക്കുക. നമ്മുടെ പല പെൺകുട്ടികളും ആത്മഹത്യയിലേക്ക് പോകുന്നത് ഇതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ കാണാറുണ്ട് ആസിഡ് ആക്രമണം, അല്ലെങ്കിൽ ഇടവേളയ്ക്ക് ശേഷം നോക്കാം മറ്റു വാർത്തകൾ. ബഹുമാന്യ നാട്ടുകാരെ, വാടാനപ്പള്ളി സുദാസിൽ വമ്പൻ വിലക്കുറവിന്റെ ഉത്സവ മേളം, മെഗാ കോംബോ ഓഫർ. ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാ തുണിത്തരങ്ങളും ഇതുവരെ ലഭിക്കാത്ത അത്രയും അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. സാരി, കുർത്തി, ലെഗിൻസ്, പലാസോ, നൈറ്റി, ഇന്നർവേർ, കിഡ്സ് ഡെയിലി വെയർ, ബെഡ്ഷീറ്റ് എന്നുവേണ്ട മറ്റെല്ലാ തുണിത്തരങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫറിൽ സ്വന്തമാക്കാം. വരൂ, യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയൂ. തീരദേശത്തെ സമാനതകളില്ലാത്ത വസ്ത്രശേഖരം, സുദാസ് സിൽക്സ്, വാടാനപ്പള്ളി. നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്. ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ്, കൊടുങ്ങല്ലൂർ റോഡ്, തൃപ്രയാർ. സ്വർണത്തിന്റെ സത്യം. രൂപം ജ്വല്ലേഴ്സ്, കാഞ്ഞാണി എൻ, പെരിങ്ങോട്ടുകര. പരിശുദ്ധിയും വിശ്വസ്തതയും മുഖമുദ്രയാക്കിയ രൂപം ജ്വല്ലേഴ്സ് ധന്യമായ 25 വർഷത്തിന്റെ നിറവിൽ. പിന്നിട്ട ഈ കാലയളവിൽ ഞങ്ങളോട് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും അകമഴിഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നു. വാർഷികാഘോഷവേളയിൽ ഒക്ടോബർ 14 മുതൽ നവംബർ 14 വരെ ഓരോ പർച്ചേസിനും സമ്മാനം, കൂടാതെ പണിക്കൂലിയിൽ വൻ കിഴിവ്.
ഗോൾഡ്, ഡയമണ്ട്, സിൽവർ ആഭരണങ്ങളുടെ സമനീയ ശേഖരം ഒരുക്കിയിരിക്കുന്നു. ആശംസകളോടെ രൂപം പെയിന്റ്സ് കാഞ്ഞാണി, ബെസ്റ്റ് കളേഴ്സ് ചാഴോ. തൃപ്രയാർ അർച്ചന സിൽക്സിൽ ആഡി സെയിൽ, മെഗാ ഡിസ്കൗണ്ട് ആഡി സെയിൽ. മാന്യമഹാജനങ്ങളെ, ഈ കാണുന്ന മൂന്ന് നിലകളുള്ള അർച്ചന സിൽക്സിന്റെ രണ്ടാം നിലയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ തകർപ്പൻ ആഡി സെയിൽ. 99 രൂപ മുതൽ ചുരിദാറുകൾ, എല്ലാത്തരം ഡ്രസ് ഐറ്റംസുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആഡി സെയിൽ. കോവിഡ് ജനങ്ങളിൽ സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധിയിൽ പ്രിയപ്പെട്ട നാട്ടുകാർക്കായി തൃപ്രയാർ അർച്ചന സിൽക്സിൽ ആരംഭിച്ചിരിക്കുന്നു മെഗാ ഡിസ്കൗണ്ട് ആഡി സെയിൽ. തൃപ്രയാറിൽ ഞങ്ങൾക്ക് സമാന പേരിൽ മറ്റ് ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങൾ ഇല്ല. അർച്ചന സിൽക്സ് ആൻഡ് സാരീസ്, തൃപ്രയാർ ആൻഡ് വാടാനപ്പള്ളി. ഒരു മഴ ചാറിയാ മതി, കൃഷി പടവില്ല. മൊബൈൽ ഡാറ്റയുടെ കാര്യവും കണക്കാ. എന്റെ മൊബൈൽ ഡാറ്റ അങ്ങനെ തന്നെയാ, ആരെ വിളിക്കാം, ആരോട് പറയാം. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്, ആ കേബിൾ ടിവിക്കാരനെ വിളിച്ച് ഒരു കണക്ഷൻ എടുക്കാൻ. ഇല്ല, നമ്മുടെ കാശ് കൊണ്ടല്ല, കോർപ്പറേറ്റുകളും കൊടുക്കുന്ന എന്തിനാ. അതെ അതെ, കേരള വിഷൻ ആണെങ്കിൽ കണക്ഷൻ തന്നിട്ട് അങ്ങ് പോകുമല്ല, കൂടെ ഉണ്ടാകും. മാത്രമല്ല, അവർ ആ കാശ് ഈ നാട്ടിൽ തന്നെ ചെലവാക്കുകയും ചെയ്യും. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവും. കേരള വിഷൻ. ഡയറക്ട് ഫാക്ടറി ഔട്ട്ലെറ്റ്, നിയർ ജംഗ്ഷൻ കവാടം, ഓപ്പോസിറ്റ് ഗ്രാമീണ ബാങ്ക്, ടെമ്പിൾ റോഡ്, തൃപ്രയാർ. കുർത്തി ആൻഡ് ബോട്ടം ഫെസ്റ്റിവൽ, ബെഡ്ഷീറ്റ് ആൻഡ് മാറ്റ് ഫെസ്റ്റിവൽ. ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകളും പുതുപുത്തൻ സ്റ്റോക്കുകളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ലേഡീസ് കുർത്തീസ് 59 രൂപയ്ക്ക്, റയോൺ കുർത്തീസ് 89 രൂപയ്ക്ക്, ലേഡീസ് ആൻഡ് ഗേൾസ് ടോപ്പ് 99 രൂപയ്ക്ക്, ലെഗിൻസ് 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് 99, 130, 150, 199 വിലകളിൽ. മാറ്റ് 19 രൂപയ്ക്ക്, എക്സ്പോർട്ട് സർപ്ലസ് മാറ്റ് 80 രൂപ മുതൽ. ഡയറക്ട് ഫാക്ടറി ഔട്ട്ലെറ്റ്, നിയർ ജംഗ്ഷൻ കവാടം, ഓപ്പോസിറ്റ് ഗ്രാമീണ ബാങ്ക്, ടെമ്പിൾ റോഡ്, തൃപ്രയാർ. NES കോളേജ് തൃപ്രയാർ, പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം 18 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്നതോടൊപ്പം മിടുക്കരായ നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനം. NES കോളേജ് തൃപ്രയാർ, തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപക നേതൃത്വം. BCom, ഫിനാൻസ് ആൻഡ് കോർപ്പറേഷൻ, MCom, BBA അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. NES കോളേജ് തൃപ്രയാർ. വിദ്യാർത്ഥികൾക്ക് വിശ്രമത്തിനും രുചിയേറിയ ഭക്ഷണ സൗകര്യത്തിനുമായി വിശാലമായ ഫുഡ് ഹൌസ്. കലാകായിക അഭിരുചികൾക്ക് ഏറെ പ്രോത്സാഹനം നൽകുന്ന കലാലയം NES കോളേജ് തൃപ്രയാർ. മണപ്പുറം ഋതി ജ്വല്ലറി സ്വർണോത്സവം. തീരദേശത്തെ ഏറ്റവും വലിയ ജ്വല്ലറിയായ മണപ്പുറം ഋതി ജ്വല്ലറിയിൽ സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വളകൾക്ക് പണിക്കൂലി 3% മുതൽ, ചെയിനുകൾക്ക് പണിക്കൂലി 3% മുതൽ, കമ്മലുകൾക്ക് പണിക്കൂലി 3% മുതൽ, നെക്ലസുകൾക്ക് പണിക്കൂലി 4% മുതൽ. മണപ്പുറം ഋതി ജ്വല്ലറി, കോതകുളം സെന്റർ, വലപ്പാട്. ഫോൺ 9072600743. ബൈ ഓൺലൈൻ വിസിറ്റ് www.rithijewelry.com. സങ്കല്പത്തിലെ സൗന്ദര്യത്തിനും സൗന്ദര്യത്തിന്റെ സങ്കല്പത്തിൽ ഇനി ഒരേ ഒരു വാക്ക്, മെറാക്കി വുമൻസ് ഫാഷൻ ഹബ്. ഫാൻസി സ്റ്റോർ, ബ്യൂട്ടി പാർലർ ഐറ്റംസ്, കിഡ്സ് ഫാൻസി സ്റ്റോർ, കോസ്മെറ്റിക്സ്, സ്റ്റിച്ചിങ് ആക്സസറി, സ്റ്റോൺസ്, ലേസേഴ്സ്, സ്റ്റിച്ചിങ് എല്ലാം 3 നിലകളിലായി അതിവിശാലമായ ഷോറൂമുകളിൽ മെറാക്കി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വരും മെറാക്കിയിലൂടെ ഇനി മുതൽ സൗന്ദര്യത്തെ നിങ്ങൾ ആഘോഷിക്കും. ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്, ആക്സസറീസിന്റെയും വസ്ത്രങ്ങളുടെയും മെറ്റീരിയൽസിന്റെ ഒക്കെ. ഇവർക്ക് ഡിസൈനിങ്ങും ഉണ്ട്. നിങ്ങൾ എല്ലാവരും ഇവിടെ വരിക, പർച്ചേസ് ചെയ്യുക. മെറാക്കി വുമൻസ് ഫാഷൻ ഹബ്, ഓപ്പോസിറ്റ് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ്, കൊടുങ്ങല്ലൂർ റോഡ്, തൃപ്രയാർ. 4487239530. ബാക്കി പൈസ അപ്പോ മണപ്പാട്ടിക്കുട്ടിക്ക് മാത്രമേ ഡ്രസ് എടുത്തുള്ളൂ, അന്റെ വീട്ടുകാർക്കും നീ എടുത്തില്ലടോ. അത് അധികം വിലയൊന്നായില്ല ഹാജരെ. സൂപ്പർ, നല്ല നല്ല തുണിത്തരങ്ങൾ.
എൻ്റെ മക്കളുടെ സന്തോഷങ്ങൾ അതൊന്ന് കാണേണ്ടതായിരുന്നു ഹാജരെ. ഇതെൻ്റെ കുട്ടിക്ക് നമ്മൾ പൊരുത്തപ്പെട്ട് തന്ന മുതല ഹക്കാണ്. ഇതോൾക്കന്നെയ്യ കൊടുക്കണം. ആ ശിവദാസ, എന്തോ ഏറ്റവും ബലക്കുറവില് മുന്തിയനും ഡ്രസ് കിട്ടുന്ന ആ ഷോപ്പ് ഏതാന്ന ഈ പറഞ്ഞേ? അത് ബ്യൂട്ടി സിൽക്സ്, ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പട്ടാമ്പി ആൻഡ് പെരിന്തൽമണ്ണ. ഡാഡി നെറ്റ് സ്ലോ. നെറ്റ് സ്ലോ കറങ്ങിക്കൊണ്ടേയിരിക്കുക. ദുബായിലൊക്കെ നെറ്റിന് എന്ത് സ്പീഡാ? ഇവിടെ മാത്രം പ്രോബ്ലം. പ്രോബ്ലം സൊല്യൂഷൻ, സൊല്യൂഷൻ കേരള വിഷൻ ബ്രോഡ്ബാൻഡ്. എന്റെ വീട്ടിലും കേരള വിഷനാ സാറേ. കുട്ടികൾ അത് വെച്ചല്ലേ പഠിക്കുന്നത്. കുറച്ച് പൈസയെ വേണ്ടു. അതാണ് കേട്ടില്ലേ, സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിരക്കിൽ. അത് മാത്രല്ല കേട്ടോ, കേരളത്തിലെല്ലായിടത്തും ജിഗാ ഫൈബർ എത്തിച്ച കേരള വിഷൻ 3G 4G പരിമിതികളൊന്നുമില്ലാതെ ഹൈ സ്പീഡ് ഫൈബർ ടു ഹോം കണക്ഷൻ ന്യൂഡിയയിൽ എത്തിക്കുന്നു. നിങ്ങളുടെ ലൈഫ് ടോട്ടൽ അഡ്വാൻസ്ഡ് ആയി അല്ലേ? അതിന്റെ കാരണങ്ങൾ പലതാണ്. OTT ബോക്സുകൾ, ആൻഡ്രോയിഡ് TV, സൗജന്യ ടെലിഫോൺ സൗകര്യം, IoT IPTV OTT സർവീസുകൾ, വൈഫൈ ഹോട്ട്സ്പോട്ട് കോംബോ ഓഫർ, ഗുഡ് പ്ലാൻസ്, ഇതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചു. ശരിയല്ലേ? 26 വർഷത്തെ കേബിൾ TV പാരമ്പര്യം, 26 ലക്ഷം കസ്റ്റമേഴ്സ്. കേരള വിഷൻ നമ്മുടെ സ്വന്തം ബ്രോഡ്ബാൻഡ്, ഇനി നമ്മുടെ വിരൽത്തുമ്പിൽ. വാർത്തകൾ തുടരുന്നു. കഴിമ്പ്രം VPMSNDP ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 പ്രവേശനോത്സവം നടന്നു. 8 ബാച്ചുകളിലായി 400 വിദ്യാർത്ഥികളാണ് പ്രവേശനം നേടിയിരിക്കുന്നത്. +2 കുട്ടികളുടെ രംഗപൂജയോടുകൂടി പ്രവേശനോത്സവം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈൻ നെടിയിരിപ്പിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA പ്രസിഡന്റ് രമേശ് ബാബു അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷം +2 പഠിച്ചിരുന്നതും NIT കോഴിക്കോട് അഡ്മിഷൻ നേടിയതുമായ മുഹമ്മദ് അമീൻ, HCL IT കമ്പനിയിൽ പഠനത്തോടൊപ്പം തൊഴിലും നേടിയ നവനീത് കൃഷ്ണ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. NSS യൂണിറ്റിന്റെ പ്രോഗ്രാം ഓഫീസർ ആയി സേവനമനുഷ്ഠിച്ച ദിവ്യ ടീച്ചറെയും ചടങ്ങിൽ അനുമോദിച്ചു. പ്രിൻസിപ്പൽ OV സാജു, MG സോണി, ഹയർ സെക്കൻഡറി പ്രതിനിധി JP വിനോദ് എന്നിവർ സംസാരിച്ചു. +2 വിദ്യാർത്ഥികളായ മുഹമ്മദ് റാഫി, ഫാത്തിമ നൗറിൻ, ബാസിമ, വിസ്മിത, ദയ, സാന്ദ്ര, സനൂജ, ആയിഷ എന്നിവരുടെ കലാപരിപാടികൾക്കൊപ്പം അധ്യാപികയായ സജിനി സോമന്റെ ഗാനാലാപനവും നടന്നു. അതായത് അവർ ഞങ്ങളുടെ മക്കളായിരുന്നു ഒത്തിരി കാലത്തോളം. പകുതിയോളം കുട്ടികൾ ഇടുക്കിയും ഇടിക്കുന്നതാണ്. കഴിവ വിദ്യാലയം അന്വേഷിച്ചു വന്നവരുമാണ്. നിങ്ങളോട് രണ്ടു വാക്കുകൾ സംസാരിക്കാൻ ആദ്യ ദിനത്തിൽ അവസരം ലഭിക്കുക എന്നത് അതിപ്പോഴും സന്തോഷമുള്ള ഒരു കാര്യമാണ്. തൃപ്പയാർ ക്ഷേത്രത്തിൽ ശാസ്താവിന് അമൃത നിവേദ്യം വഴിപാട് ആരംഭിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് B നന്ദകുമാർ ആദ്യ വഴിപാട് നടത്തി. ദേവസ്വം ബോർഡ് അംഗം MG നാരായണൻ, ആവണങ്ങാട്ട് കളരിയിലെ അഡ്വക്കേറ്റ് രഘുരാമർ പണിക്കർ, ഡോക്ടർ പ്രത്യൂഷ് പൊക്കാഞ്ചേരി എന്നിവർ തുടർന്ന് വഴിപാട് നടത്തി. ഡോക്ടർ പുന്നപ്പള്ളി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തയ്യാറാക്കിയ അമൃതിന്റെ ഔഷധക്കൂട്ട് തിടപ്പള്ളിയിൽ തയ്യാറാക്കി നിവേദിച്ച ശേഷം ഭക്തർക്ക് വിതരണം ചെയ്തു. 20 രൂപയാണ് വഴിപാട് തുക. എല്ലാ ദിവസവും ശാസ്താവിന്റെ നടയിൽ അമൃത് നിവേദിച്ചത് ലഭിക്കും. അത് ആയുരാരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ഔഷധം കൂടിയാണ് എന്നുള്ളത്. എല്ലാ ഭക്തർക്കും അത് വഴിപാടായി കഴിച്ചുകൊണ്ട് അവനവൻ്റെ ആയുരാരോഗ്യത്തിന് പൂർണ്ണത വരുത്തുന്നതിന് ശാസ്താവ് കടാക്ഷിക്കുമാറാകട്ടെ എന്ന് പറയുന്നു. പ്രയാർ ശാസ്താവിൻ്റെ കയ്യിൽ നിന്ന് അമൃതകുംഭം ജനങ്ങളിലേക്ക് പകർന്നതോടുകൂടി എല്ലാ രോഗങ്ങളും മാറുന്നതിൻ്റെ ലക്ഷണം ഇവിടെ നിറഞ്ഞ സദസ്സും അതുപോലെ തന്നെ തുറന്ന സൂര്യനും ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ രോഗങ്ങളെല്ലാം മാറും എന്നുള്ള പ്രതീക്ഷയോടു കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഹീറ്റിംഗ്, വെന്റിലേഷൻ, എയർ കണ്ടീഷനിങ് ആൻഡ് റെഫ്രിജറേഷൻ എംപ്ലോയീസ് അസോസിയേഷൻ ചാവക്കാട് താലൂക്ക് സമ്മേളനം നടത്തി. നാട്ടിക പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാജൻ ചാലക്കുടി ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് താലൂക്ക് പ്രസിഡന്റ് KV സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ജിബിൻ മൈത്രി, ജില്ലാ സെക്രട്ടറി മാർട്ടിൻ കുരട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റ് സാബു അരണാട്ടുകര, P രാജേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുതിർന്ന അംഗങ്ങളായ അംബുജാക്ഷൻ, സദാനന്ദൻ എന്നിവരെ ജില്ലാ പ്രസിഡന്റ് GB മൈത്രി ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ശൈശവ ദശ കാലഘട്ടം ഉണ്ടാവും. ഒരു 5 വർഷമൊക്കെ ശൈശവ ദശയായിരിക്കും.
എന്തായാലും ആ ശൈശവ ദശയില് നമ്മൾ വളരെ മോശമായ സ്ഥിതിയിലായിരുന്നു തൃശ്ശൂർ ജില്ല കടന്നിരുന്നത്. എന്തായാലും അതിനൊക്കെ നമ്മൾ റിക്കവർ ചെയ്തുകൊണ്ട് കഴിഞ്ഞ 2019 വീണ്ടും ഒരു അതിനെ പുനർജീവിച്ചുകൊണ്ട് ഉടനെ ഒരു ഉദ്ഘാടന സമ്മേളനം നടത്തിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ഉഷാറാക്കി തൃശ്ശൂർ ജില്ല എല്ലാം നമുക്ക് നല്ല ഉഷാറാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോയി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായുള്ള വാർഡ്തല ജനകീയ സമിതി പരിശീലനം നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ നടന്നു. തൃപ്പയാർ ഫാഷൻ ഹാളിൽ നടന്ന പരിശീലനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ബി ഷൺമുഖൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിജോഷ് ആനന്ദൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി ശങ്കരനാരായണൻ, പഞ്ചായത്ത് സെക്രട്ടറി സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കില റിസോഴ്സ് പേഴ്സൺമാരായ പ്രൊഫസർ എം വി മധു, ശൈലജ പ്രദീപ്, മദന മോഹനൻ, മീന മോഹൻ, ഷെഫീന മജീദ് തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഓരോ നാട്ടിലും അങ്ങനെ പറഞ്ഞിട്ടാണ് കഥാവസ്ഥ എത്തുന്നത്. പട്ടിണി കൊണ്ട് മരിച്ച ഒരു ഒരു കുട്ടിയുടെ അച്ഛന് എങ്ങനെയാണ് ചോദ്യം ഇതായിരുന്നു, എങ്ങനെയാണ് ബിരിയാണിയുടെ മുകളിൽ കയറി ബസുമതി അരിയുടെ മുകളിൽ കയറി. ചെമ്മാപ്പള്ളിയിൽ പാൽ വിതരണം നടത്തി തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ നഷ്ടപ്പെട്ട പേഴ്സ് തിരിച്ചു നൽകി. ഭ്രാരത്ത് ധനീഷിന്റെ പേഴ്സാണ് നഷ്ടപ്പെട്ടത്. 5-ാം വാർഡ് വലിയ പറമ്പിൽ വിഷ്ണു മണികണ്ഠനാണ് വഴിയിൽ നിന്നും പേഴ്സ് കണ്ടുകിട്ടിയത്. പണവും ആധാർ ATM കാർഡുകളും അനുബന്ധ രേഖകളും ഉണ്ടായിരുന്നു. 5-ാം വാർഡ് മെമ്പർ ആൻഡോ തുറയനെ അറിയിച്ചതിനെ തുടർന്ന് ഉടമസ്ഥൻ ധനീഷിനെ 14-ാം വാർഡ് മെമ്പർ ശുഭ സുരേഷ് മുഖേന ബന്ധപ്പെട്ടാണ് പേഴ്സ് കൈമാറിയത്. വഴിയിൽ നിന്ന് കിട്ടിയ നമ്മുടെ ചെമ്മാപ്പള്ളി സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു പേഴ്സാണ്. അപ്പോൾ നമ്മുടെ 5-ാം വാർഡിലുള്ള പ്രിയപ്പെട്ട വിഷ്ണുവിനാണ് കിട്ടിയത്. ഇതുമായി ബന്ധപ്പെട്ട് അതിലെ അവിടെ ആ ചെമ്മാപ്പള്ളിയുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആധാർ കാർഡ് വെച്ച് ബന്ധപ്പെട്ടപ്പോൾ ഈ പോയ ആളെ കാണുകയും അദ്ദേഹത്തിനെ തിരിച്ചു കൊടുക്കുകയും. മണലൂർ സെന്റ് തേരസാസ് കോൺവെന്റ് സെന്റ് ആന്റണീസ് കപ്പേളയിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. കന്യാസ്ത്രീകൾ കപ്പേളയിലേക്ക് പ്രാർത്ഥിക്കുന്നതിനായി വന്നപ്പോഴാണ് പാമ്പിനെ കണ്ടത്. വനം വകുപ്പ് അധികൃതരെ അറിയിച്ചു. വിവരം അറിഞ്ഞെത്തിയ നാട്ടുകാർ പാമ്പിനെ പിടികൂടി വെള്ളം നിറയ്ക്കുന്ന വീപ്പയിൽ സൂക്ഷിച്ച് അനിമൽ സ്ക്വാഡിന് കൈമാറി. SDPI എടുത്തിരുത്തി പഞ്ചായത്ത് കൺവെൻഷൻ നടത്തി. എടുത്തിരുത്തി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന കൺവെൻഷൻ SDPI ജില്ലാ സെക്രട്ടറി മനാഫ് കരൂപ്പടന ഉദ്ഘാടനം ചെയ്തു. SDPI പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷക്കീർ തേവർക്കാട്ടിൽ അധ്യക്ഷനായി. കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി വാസിർ എറിയാട് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് അൽമുനീർ ചളിങ്ങാട് മെമ്പർഷിപ്പ് വിതരണം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷിഹാബ് പുതിയകാവ്, ജോയിന്റ് സെക്രട്ടറി നിഷാഫ് പുതിയകാവ്, പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി റഷീദ് ചൂലൂർ, ട്രഷറർ അസ്ലം വടക്കേക്കാരൻ എന്നിവർ സംസാരിച്ചു. കാഞ്ഞാണി പെരുമ്പുഴയിൽ ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരി മരിച്ചു. കാഞ്ഞാണി ആനക്കാട് കല്ലയിൽ പരേതനായ കുഞ്ഞിശങ്കറിന്റെ മകൾ ഉഷയാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 5:45 സംഭവം. തൊഴിലുറപ്പ് തൊഴിലാളിയായ ഉഷ പെരുമ്പുഴ പാടത്ത് പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നിടയിലാണ് അമിത വേഗതയിൽ വരുന്നിരുന്ന ബൈക്ക് ഇടിച്ചത്. റോഡിലേക്ക് തെറിച്ച് തലയിടിച്ച് വീണ ഉഷയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. മുളങ്ങുന്നത്തുകാവ് സ്വദേശികൾ സഞ്ചരിച്ച ബൈക്കാണ് ഇടിച്ചത്. അന്തിക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. കുമാരി, പരേതനായ ചന്ദ്രൻ എന്നിവർ സഹോദരങ്ങളാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ അങ്കുലിയാങ്കം കൂത്തിന് തുടക്കമായി. COA തൃപ്രയാർ മേഖലാ സമ്മേളനം നടന്നു. കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റത്തെ ചെറുക്കണമെന്ന് KV രാജൻ. +1 വിദ്യാർത്ഥികൾക്ക് സ്വാഗതം മോദി കഴിമ്പ്രം വിദ്യാലയം. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.